ഹലോ ഗൈസ്, വെൽക്കം ടു മൈ ചാനൽ. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ നോട്ടിഫിക്കേഷൻ ഓളിലേക്ക് ഇട്ടാൽ ഞാനിടുന്ന വീഡിയോ അപ്പോഴേ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ ലൈക്ക് അടിക്കാനും മറക്കാതെ പോകരുത്. അപ്പം ഞാൻ ബോറടിപ്പിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ നെക്സ്റ്റ് ഫ്രീ ഫയർ വരാൻ പോകുന്ന ഫിസ്റ്റ് ഏതാണെന്നാണ്. അപ്പോൾ കിട്ടിയ ലീക്സ് വെച്ചിട്ട് നെക്സ്റ്റ് ആയിട്ട് വരാൻ പോകുന്ന ഫ്രീ ഫയറിലെ ഫിസ്റ്റ് ഏതാണെന്ന് വെച്ചാൽ ലൈറ്റ്നിങ് ഫിസ്റ്റ് ആണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്ന് പറയാൻ പോകുന്നത്. അത് ആ ഫിസ്റ്റ് എങ്ങനെയാണെന്ന് ഞാനിപ്പോൾ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഈ സ്ക്രീനിൽ കാണിച്ചതാണ് ആ ഫിഷിൻ്റെ സ്കിന്ന്. അപ്പോൾ ഈ സ്കിന്ന് ആർക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഫിസ്റ്റ് ഒരു ബ്ലൂ കളർ ഷെയ്ഡും നല്ല സ്പാർക്കൊക്കെ ഉള്ളൊരു നല്ല ഫിസ്റ്റാണ്. അപ്പോൾ ഈ സ്കിന്ന് ഫ്രീ ഫയറിൽ വരുമ്പോൾ എത്ര പേര് എടുക്കുന്നതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.